കർഷക സംഘടനകൾക്ക് പിന്തുണ അറിയിച്ചെത്തിയ സിഖ് പുരോഹിതന്റെ മരണവാർത്ത സമരം ചെയ്യുന്നവരുടെ പ്രതീക്ഷ കൈവിടുന്നത് തന്നെയായിരുന്നു. ബാബ രാംസിംഗിന്റെ ആത്മഹത്യാക്കുറപ്പ് ഏറെ സംശയവും ഉളവാക്കിയിരുന്നു. കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജീവനൊടുക്കിയ കർണാൾ സ്വദേശിയുടെ മരണത്തിൽ ദുരൂഹത ഏറെയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹരിയാനയിലെ അദ്ദേഹത്തിന്റെ സുഹൃത്താണ് മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ച് ഇപ്പോൾ രംഗത്ത് വന്നത്. ലൈസൻസുള്ള തോക്കുപയോഗിച്ച രാംസിംഗ് സ്വയം വെടിയുയർത്തിയെന്നാണ് സമരക്കാർ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യാനും മാത്രം വിഡ്ഢിയല്ല എന്നും ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ കഴിയുന്ന വ്യക്തിയാണ് എന്നും സുഹൃത്തായ ചണ്ഡീഗഡ് സ്വദേശി അമർജിത് കൗറാണ് ഒരു ചാനൽ പരിപാടിയിൽ പറഞ്ഞു വെച്ചത്. തനിക്ക് രാംസിംഗുമായി വളരെ കാലമായി ബന്ധമുണ്ട് എന്നും കൗർ പറയുകയുണ്ടായി. അദ്ദേഹത്തിന് ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല. ആത്മഹത്യാക്കുറിപ്പിലെ കൈയക്ഷരവും അദ്ദേഹത്തിൻ്റെതല്ല. ആത്മഹത്യ ചെയ്യുന്നത് ഒന്നിനും ഉത്തരമല്ല എന്നും ആരും അത് ചെയ്യാൻ പാടില്ല എന്നും പറയാറുള്ള അദ്ദേഹം സമരത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കാനാകില്ല എന്നും കൗർ പറയുകയുണ്ടായി. രാംസിംഗിൻ്റെ പക്കൽ പിസ്റ്റൽ ഇല്ലായിരുന്നുവെന്നും കൗർ വ്യക്തമാക്കി. അനുയായികളും കാവൽക്കാരും അദ്ദേഹത്തെ ഒരിക്കലും തനിച്ചാക്കിയിട്ടില്ല എന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. ഇതോടെ രാംസിംഗിന്റെ മരണം ആത്മഹത്യ തന്നെയാണോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. കർഷക സമരത്തിന് കൂടുതൽ പ്രാധാന്യം കിട്ടാൻ അദ്ദേഹത്തെ ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ എന്ന സംശയവും ട്വിറ്റർ അടക്കമുള്ള സോഷ്യൽ മീഡിയകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇതിനിടെയാണ് പുരോഹിതന്റെ സുഹൃത്ത് മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് ആരോപിച്ചും രംഗത്ത് വന്നു കഴിഞ്ഞത്. എന്നാൽ ഇതിനിടെയാണ് ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ കാർഷിക നിയമങ്ങൾ നടപ്പാക്കുന്നത് നിർത്തിവെക്കാനാകുമോ എന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ചോദിച്ചത്. കർഷകരുടെ പ്രതിഷേധിക്കാനുള്ള അവകാശത്തിൽ ഇടപെടില്ല എന്നും കോടതി പറഞ്ഞിരുന്നു. റോഡ് ഉപരോധിച്ച് കർഷകർ നടത്തുന്ന പ്രക്ഷോഭത്തിനെതിരെയുള്ള ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. പ്രതിഷേധിക്കാൻ കർഷകർക്ക് അവകാശമുണ്ട് എന്നും കോടതി പറഞ്ഞു. റോഡ് ഉപരോധിച്ച് പ്രതിഷേധം തുടർന്നാൽ ദില്ലിയിലെ ജനങ്ങൾക്ക് വിഷന്നു കിടക്കേണ്ടി വരും. അക്കാര്യം മാത്രം പരിശോധിക്കാമെന്ന് അറിയിച്ച കോടതി അതുവരെ കാർഷിക നിയമങ്ങൾ നടപ്പാക്കുന്നത് നിർത്തിവെക്കാനാകുമോ എന്നാണ് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത്. സർക്കാരുമായി ആലോചിച്ച് നിലപാട് അറിയിക്കാമെന്ന് അറ്റോർണി ജനറൽ കെ വേണുഗോപാൽ മറുപടി നൽകിയിരുന്നു. പ്രക്ഷോഭത്തിനിടെ ഒരു കർഷകൻ കൂടി മരിച്ചിരുന്നു. ദില്ലി നിയമസഭയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കാർഷിക നിയമങ്ങളുടെ പകർപ്പ് കീറി എറിയുകയും ചെയ്തു. ഇതെല്ലാം കാർഷിക സമരത്തിന്റെ ആക്കം കൂട്ടുക തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ കൊടും തണുപ്പിലും അവർ പിന്നോട്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ടത് അധികാരികളുടെ കൂടി കടമയായി മാറുകയാണ്. അതില്ലാത്ത പക്ഷം ഇനിയും ഈ പ്രതിഷേധം തുടരും.